ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ജാസ്മിൻസ് കുസീൻ. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു ചിക്കൻ റോൾ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ആദ്യം ചിക്കൻ ഫില്ലിംഗ് തയ്യാറാക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി 2-3 മിനിറ്റ് സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വഴറ്റിയെടുക്കുന്ന സമയത്ത് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 1 മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 150 ഗ്രാം ചിക്കൻ ഉപ്പിട്ട് വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് തീ കുറച്ച് 2 മിനിറ്റ് അടച്ചു വെക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനിൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ചിക്കൻ ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ റോളിന് വേണ്ടിയുള്ള പാൻകേക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സർ ജാറിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 മുട്ടയും 1 കപ്പ് പാലും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇനി 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഒന്നുകൂടി നേർപ്പിച്ചെടുക്കാം. ഇതുപോലെ കട്ടി കുറഞ്ഞ ബാറ്റർ തയ്യാറാക്കി എടുക്കാം. കൂടുതൽ കട്ടി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്താൽ മതി. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് പാൻ ഒന്ന് ചുറ്റിച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം പാൻകേക്സ് തയ്യാറാക്കാൻ. ഇനി ഇതൊരു പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നേരിയ പാൻകേക്സ് വേണം തയ്യാറാക്കി എടുക്കാൻ. ഇനി റോള് തയ്യാറാക്കാം. പ്ലേറ്റിലേക്ക് പാൻകേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം ചിക്കൻ ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം ഒന്ന് മടക്കിയതിന് ശേഷം 2 ഭാഗത്ത് നിന്നും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി റോൾ ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റത്ത് കുറച്ച് മൈദയും വെള്ളവും ചേർന്ന മിക്സ് ഒന്ന് തേച്ച് കൊടുക്കാം. തയ്യാറാക്കി വെച്ച ഈ റോള് മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ റോളും ചെയ്തെടുക്കാം. ഇനി ചിക്കൻ റോള് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 2-3 റോൾ ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് എല്ലാ ഭാഗവും ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ റോളൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാ റോളും ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.